മനുഷ്യൻ്റെ പ്രവൃത്തി, അവൻ്റെ കർമ്മത്തിൻ്റെ ഫലം, അത് നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ, അത് അവനിലേക്ക് തന്നെ മടങ്ങി എത്തുമെന്നുള്ളത് ഒരു പ്രകൃതിയുടെ നിയമമാണ്. അത് ആർക്കും നിഷേധിക്കാൻ സാധ്യമല്ല. അതിന് ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ് ഇന്ന് ഈ വീഡിയോ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുന്നായിട്ട് ഞാൻ നിങ്ങളൊരു ചിത്രം കാണിക്കാം. ഈ സ്ക്രീനിൽ കാണുന്ന ചിത്രം നിങ്ങളിൽ പല ആളുകൾക്കും ഐഡൻറ്റിഫൈ ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് ആയേക്കാം. കാരണം മനുഷ്യൻ അങ്ങനെയാണ്, എല്ലാം മറക്കുന്ന കൂട്ടത്തിലുള്ള ആളുകളാണ്. എന്നാൽ പ്രകൃതി അത് ഒരിക്കലും മറക്കുന്നില്ല എന്നുള്ള ചില തെളിവുകളാണ് നമ്മൾ ഇനി ഈ വീഡിയോയിൽ കാണുന്നത്. നിങ്ങൾക്കറിയാം, ശ്രീലങ്കയിൽ ഇപ്പോൾ നടക്കുന്ന ആഭ്യന്തര കലാപത്തെക്കുറിച്ച്, അവിടെ നടക്കുന്ന ഇഷ്യൂസിനെക്കുറിച്ചൊക്കെ നമ്മൾ ദിവസേന പത്രമാധ്യമങ്ങളിൽ കാണുന്ന ആളുകളാണ്. പൊതുവെ ശ്രീലങ്കയുടെ ചരിത്രത്തിൽ 2 വംശജരാണ് കൂടുതലായിട്ട് ഉള്ളത്. അതിൽ തമിഴ് വംശത്തിൻ്റെ മുന്നേറ്റ നേതാവായിരുന്ന വേലപ്പിള്ള പ്രഭാകരനെ നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ മകൻ്റെ ചിത്രമാണിത്. നിങ്ങൾ പല ആളുകളും മറന്ന ഒരു ചിത്രമാണിത്. 2009 മെയ് മാസം ശ്രീലങ്കൻ പട്ടാളം പിടിച്ചുകൊണ്ടുപോയി ഒരു ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് ബെഞ്ചിലിരുത്തിയേക്കുന്ന ചിത്രമാണ് ഇത്. എന്നാൽ 2 മണിക്കൂർ കഴിഞ്ഞ് ലോകത്തെ മുഴുവൻ സങ്കടപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു ചിത്രം കൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഈ വേലിപ്പിള്ള പ്രഭാകരൻ്റെ മകനെ അവിടുത്തെ ശ്രീലങ്കൻ പട്ടാളം ആ കുഞ്ഞു പൈതലിൻ്റെ നെഞ്ചിൽ ബുള്ളറ്റുകൾ കൊണ്ട് നിറച്ച് വളരെ മൃഗീയമായി കൊന്ന മറ്റൊരു ചിത്രം. കാലങ്ങൾ കഴിഞ്ഞു, നമ്മളെല്ലാം പലതും മറന്നു. അതാണ് ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞത്. ഈ ചിത്രം ഒരുപക്ഷെ നിങ്ങൾക്ക് പല ആളുകൾക്കും അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞത്. എന്നാൽ കാലം അതൊരിക്കലും മറന്നിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവുകളാണ് നമ്മുടെ കൺമുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. കൊലകൾ ചെയ്യുന്ന അല്ലെങ്കിൽ കൊലയ്ക്ക് കൂട്ടി നിൽക്കുന്ന ഭരണാധികാരികളുള്ള നാട് ഇന്നല്ലെങ്കിൽ നാളെ അത് നശിക്കും എന്നുള്ളത് അതൊരു പ്രകൃതിയുടെ നിയമമാണ്. ഒരിക്കലും ആർക്കും അതിനെ തടഞ്ഞു നിർത്താൻ സാധിക്കില്ല എന്നുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ മുന്നിൽ നിന്നുള്ളത്. ഇതുപോലെ മറ്റു വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.